പഞ്ചായത്ത് രാജ് ആക്ടിൻ്റെ നഗ്നമായ ലംഘനമാണ് തനിക്കെതിരെ മാവൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ കൊണ്ടുവന്ന പ്രമേയമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം കെ ഉണ്ണികൃഷ്ണൻ. തികച്ചും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന രീതിയിലുള്ളതാണ് ഭരണപക്ഷം അവതരിപ്പിച്ച പ്രമേയമെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. പഞ്ചായത്ത് രാജ് ആക്ടിന്റെ നഗ്നമായ ലംഘനമാണ് തനിക്കെതിരെ മാവൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ കൊണ്ടുവന്ന പ്രമേയമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം കെ ഉണ്ണികൃഷ്ണൻ ആരോപിച്ചു. തികച്ചും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന രീതിയിലുള്ളതാണ് ഭരണപക്ഷം അവതരിപ്പിച്ച പ്രമേയം. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് DDP നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രമേയം റദ്ദ് ചെയ്യാനാവശ്യമായ നടപടിയെടുക്കാൻ DDP ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ വ്യാഴാഴ്ച ചേർന്ന ഭരണസമിതി യോഗത്തിലും പ്രമേയം റദ്ദ് ചെയ്യണമെന്ന ആവശ്യത്തോട് മുഖം തിരിക്കുന്ന നടപടിയാണ് ഉണ്ടായതെന്നും കെ ഉണ്ണികൃഷ്ണൻ കുറ്റപ്പെടുത്തി. പഞ്ചായത്ത് രാജ് ആക്ട് ലംഘിച്ചുള്ള പ്രമേയം പിൻവലിക്കുന്നതിന് വേണ്ടി DDP ഞങ്ങൾ പരാതി നൽകുകയും പരാതിയുടെ അടിസ്ഥാനത്തിൽ അത് മാവൂർ ഗ്രാമപഞ്ചായത്ത് DDP നിർദ്ദേശപ്രകാരം 27/11 എടുത്തിട്ടുള്ള പ്രമേയം റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് DDP മാവൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് നൽകുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ചേർന്നിട്ടുള്ള ഭരണസമിതി യോഗത്തിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അജണ്ടയിൽ വരികയും ആ അജണ്ടയിൽ വന്നിട്ടുള്ള പ്രമേയത്തെ സെക്രട്ടറി ഭിന്നാഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ള അഭിപ്രായം പോലും മാനിക്കാതെ പഞ്ചായത്ത് രാജ് ആക്ട് ലംഘിച്ചിട്ടുള്ള 27/11 അവതരിപ്പിച്ചുള്ള പ്രമേയം നിലനിൽക്കുന്നതായിട്ടും അതൊരിക്കലും പിൻവലിക്കുന്നില്ലെന്ന് അന്ന് പ്രമേയം അവതരിപ്പിച്ചിട്ടുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വീണ്ടും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞങ്ങൾ വീണ്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നത്തെ ഭരണസമിതി യോഗത്തിൽ ഇറങ്ങി പോയിട്ടുള്ളത്. തനിക്കെതിരെയുള്ള ആക്ഷേപകരമായ പ്രമേയത്തിനെതിരെ ഓംബുഡ്സ്മാന് പരാതി നൽകുമെന്നും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം കെ ഉണ്ണികൃഷ്ണൻ വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, മാവൂർ.